Hi friends, appellarum and put the video to Sadam. Appellar Agamshude Katrina, Pudia Thar, second generation Thar and Day, a video turning in the middle of the other. Apa, here video is in the description guiding like a partner and attending a friend Daya, number Sharpin, and upon is in the Kudala details again, and governing the review. Okay, video to Sharpin and the friend Nugodin, Namada, Chair and Reportings Mahindra, staff one. Even did a total carrying on a country. A pile event even in the Tamil with the underground balloons. I want to even in the middle and the Kavit is a major item on the ground. How are you carrying a country? You're a switcher. Shabby. Hey, Pareda, I come around the middle of the sun. Pareda, I tend to live from that little one. Yeah, one day. My interior iconic product on a tall one. Actually, Pare, Tarite, Dubasa, the Sunday goody, and a little different at all. Other off road line. There is a lifestyle vehicle, not only the Lana Mahindra introduces the vehicle. We have to deal with the Nokanagli, Grillanagli, Catlambilanagli, Pumberlanagli. A lot of the pictures on the Pare, Tar, and the second day, and on a glam, and all the posh, kiting loom, and that is a complete off road, not only the Yanakim. Keep on the DR learning. Clear lens at Lambo and grill with Yasang Lender. A totally different look and Valare with Yasolari Dirana, only the one naked. About design wise, I turn a glue within the feature wise, I turn a glue. We bought with Yasolari Vaiklan, Pudia, second generation Tarma. Namkuro, Chitnum, container, 18-inch alloy wheels on one naked. Paredar Norin of the 16. We have a steel alloy wheel. This is for the purpose of the all-terrain. 18 is all-terrain means we use off-road purpose. That's why we use the normal road. Nilam Agasam say man in the alimeter the Ariel, Chikumberland, even did a Nilam. Paksha with Naladi deal under them, but a glass area can open in Alaria with the reward. This is the top model on LX. Melanted in a moon way in Durham. X optional LX. Amlipo, where a YouTube channel on a gloom video silum, a picture like a car and LX on top model on X model. They should base model like adventure series on it. അതിന് ഓട്ടോമാറ്റിക് ഒന്നും കിട്ടില്ല ഇപ്പോ ഈ മോഡലാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് ഒക്കെ കിട്ടും അഡ്വഞ്ചർ സീരീസ് മീൻസ് പക്കാ ഒരു ഓഫ് റോഡ് എന്തുസിയാസിസ്റ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടി ഇറങ്ങിക്കുന്ന ഒരു വെഹിക്കിളാണ് അത് ഒരു സോഫ്റ്റ് ടോപ്പിലായിരിക്കും കിട്ടുന്നത് സൈഡ് ഫേസിംഗ് സീറ്റ് ആയിരിക്കും പഴയ താർ പോലെ സെക്കൻഡ് റോൾ ഇതുപോലത്തെ ഒരു ഫ്രണ്ട് ഫേസിംഗ് സീറ്റ് ഒന്നും ആയിരിക്കില്ല അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഹാർട്ട് ടോപ്പ് വേണം അല്ലെങ്കിൽ ഫ്രണ്ട് ഫേസിംഗ് സീറ്റ് വേണം എന്നുള്ളവർക്ക് നമുക്ക് എക്സ് ഓപ്ഷണൽ എന്ന് പറഞ്ഞൊരു മോഡൽ അതാണ് സെക്കൻഡ് മോഡൽ അത് കഴിഞ്ഞാൽ വരുന്നതാണ് LX അതായത് ലൈഫ് സ്റ്റൈൽ സീരീസ് അത് ഒരു അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചറുകളുള്ള ഒരു വെഹിക്കിൾ അതിൻ്റെ തന്നെ ഹാർട്ട് ടോപ്പ് ഉണ്ട് കൺവെർട്ടബിൾ ടോപ്പ് ഉണ്ട് പെട്രോൾ ഉണ്ട് ഓട്ടോമാറ്റിക് പെട്രോൾ ഉണ്ട് മാനുവൽ പെട്രോൾ ഉണ്ട് ഓട്ടോമാറ്റിക് ഡീസൽ ഉണ്ട് അങ്ങനെയുള്ളതാണ് ഇതെന്ന് വെച്ചാൽ മാനുവൽ ഡീസലിൻ്റെ ടോപ്പ് മോഡൽ ഹാർട്ട് ടോപ്പ് വെഹിക്കിളാണ് അപ്പോൾ ഇതിൽ നമുക്ക് നോക്കിയാൽ അറിയാം ബാക്കിൽ നിന്നുള്ളൊരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞത് ഇതിൻ്റെ ഒരു ഈ ടയർ തന്നെയാണ് ടയർ വെച്ചേക്കുന്നത് ഇപ്പോൾ പണ്ട് ഒരുപാട് വാഹനങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു ബാക്കിലുള്ളൊരു വെച്ചിരുന്നു പക്ഷെ ഇപ്പോൾ എല്ലാം അടിയിലോട്ട് പോവാണ് അപ്പോൾ അങ്ങനത്തെ ഒരു എസ് യു വി ലുക്ക് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു 18-inch അലോയ് വീൽസ് ഇതിൽ വരുമ്പോൾ അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ ഇവിടെ ഒരു എൽഇഡി സ്ട്രിപ്പാണ് ഇതിന് ബ്രേക്ക് ലാമ്പായിട്ട് ഇതിന് ചുറ്റിനും കൊടുത്തു വെച്ചേക്കുന്നത് അതിൻ്റെ നടുക്ക് ആലത്തിന് ബൾബുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് അത് ഇൻഡിക്കേറ്ററിൻ്റെയും റിവേഴ്സ് ലാമ്പിൻ്റെയൊക്കെയാണ് തൊട്ട് താഴെ റിവേഴ്സ് ഫോഗ് ലാമ്പും കൂടി കൊടുത്തിട്ടുണ്ട് സെൻസർ കാര്യങ്ങളെല്ലാം ഇൻബിൽഡായിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് ഇപ്പോൾ വരുന്നുണ്ട് എല്ലാ വാഹനങ്ങളിലും വരുന്ന പോലെ തന്നെ റിവേഴ്സ് ക്യാമറ വരുന്നില്ല റിവേഴ്സ് ക്യാമറ നമുക്ക് ഓപ്ഷണലായിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും അതാണ് ഈ ഒരു ബാക്കിലുള്ള വ്യത്യാസം പിന്നെ എല്ലാവരും ഒരു ഡൗട്ടാണ് ഈ ഒരു ഗ്ലാസ് ഏരിയ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് ഇതൊരു രണ്ട് രീതിയിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത് ആദ്യം നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാം ആ ഇത് ഓപ്പൺ ചെയ്താലേ അത് ഓപ്പൺ ആവുള്ളൂ
ഈ ഒരു സ്പേസ് ആണ് നമുക്ക് ഇതിന്റെ ബോട്ട് സ്പേസ് ആയിട്ട് വരുന്നത്. അതിനുശേഷം ഈ ഗ്ലാസ് ഏരിയ മാത്രം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഡിഫോഗർ വരുന്നുണ്ട്, അതൊക്കെ ഈ ഒരു മോഡലിൽ മാത്രം വരുന്നുള്ളൂ. ഈ സീറ്റ് നമുക്ക് റിക്ലെയിം ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്. ഇപ്പൊ നമ്മളിത് റിക്ലെയിം ചെയ്ത് വെച്ചേക്കാം. ഇത് കൂടാണ്ട് നിങ്ങൾക്ക് ഇപ്പൊ സെക്കൻഡ് റോയിൽ പാസഞ്ചർ ഇല്ലെന്നുണ്ടെങ്കിൽ ഫുള്ള് നമുക്ക് ഫോൾഡ് ചെയ്യാം. അതുകൂടെ നമുക്കൊരു ബാഗ് സ്പേസ് ആയിട്ട് കിട്ടും. ആ അതായത് ജസ്റ്റ് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ടോട്ടൽ അതുപോലെ തന്നെ ഈ സീറ്റ് ഫുള്ള് ചെയ്യാം. ടോട്ടലി നമുക്ക് ഇത്രയും സ്പേസ് കിട്ടും. ഒരു രണ്ട് പാസഞ്ചർ ഒക്കെ ഉള്ളൂ, ഒരുപാട് ലഗേജ് ഉണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിലും ഉപയോഗിച്ച് ചെയ്യാം. പിന്നെ മെയിൻ ആയിട്ടൊരു വ്യത്യാസം ഇവിടെ ഒരു റോൾ കേജ് വന്നിട്ടുണ്ട്. റോൾ കേജ് മീൻസ് നമുക്കിപ്പോൾ ഒരു ഇതൊരു ഓഫ് റോഡ് വെഹിക്കിൾ ആണല്ലോ. അപ്പോൾ ഇൻ കേസ് ഇതൊരു മറിയുന്ന ഘട്ടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വന്നു കഴിഞ്ഞാൽ പാസഞ്ചർ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊരു റോൾ കേജ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മേളിൽ റൂഫ് മൗണ്ടഡ് സ്പീക്കർ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. ആ ശബ് പിന്നെ എനിക്ക് ഈ വണ്ടി തന്നെ അടുത്തൊരു ഡൗട്ടാണ്. നമ്മുടെ ഈ ഒരു ആൻറ്റിന നമ്മുടെ പഴയ കാറുകളിലായാലും അത് കാണുമ്പോൾ നമുക്ക് ഈ മുകളിലായിരിക്കും ഫ്രണ്ട് ഗ്ലാസിന്റെ ടോപ്പിലായിട്ടൊക്കെ റൂഫിലായിരിക്കും ഫിക്സ് ചെയ്യുക. ഇത് എന്തുകൊണ്ടാണ് ഇതിന്റെ ഇത് ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യം? അത് മെയിനായിട്ട് ഇതൊരു ഓഫ് റോഡ് വെഹിക്കിളാണ്. അതുപോലെ തന്നെ ഇതിന്റെ റൂഫ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നു. ഇത് ഫിക്സ് ആൻഡ് ഹാർഡ് ടോപ്പ് ആണ്, പക്ഷെ നമുക്ക് കൺവെർട്ടബിൾ ടോപ്പ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് റൂഫ് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടോപ്പ് വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ആൻറ്റിന നമുക്ക് റൂഫിൽ ഫിക്സ് ചെയ്യാന്ന് പറയുന്നത് അതൊരു പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ആൻറ്റിന ഇവിടെ ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്തേക്കുന്നത്. അതുകൂടാണ്ട് ഇതിന് വാട്ടർ വേഡിങ് കപ്പാസിറ്റി 650 mm ആണ്. അതായത് 650 mm വെള്ളത്തിൽ കൂടി നമുക്ക് ഈ വണ്ടി ഓടിച്ചുണ്ടോ? ഓടിച്ചു പോകാം. അപ്പോൾ ഏകദേശം ഈ ഒരു ലെവലിലൊക്കെ നമുക്ക് വാട്ടറിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു ലെവല് വണ്ടി ഓടിയാലും വണ്ടിയുടെ അകത്ത് ഓഫ് ആയി പോകാനൊന്നും ഉണ്ടാവില്ല. അതാണ് പറഞ്ഞ നേരത്തെ പറഞ്ഞത് ഒരു പക്ക ഓഫ് റോഡറാണ്. നമുക്ക് ലൈഫ് സ്റ്റൈൽ വെഹിക്കിളായിട്ടും കൂടി യൂസ് ചെയ്യാം, ഒരു ഓഫീസ് പർപ്പസിന് യൂസ് ചെയ്യാം. മുമ്പത്തെ താറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് ബേസും സീറ്റ് ആയതുകൊണ്ട് കംഫർട്ട് അധികം അതിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഇതിന് സസ്പെൻഷൻ അടക്കം വ്യത്യാസമുണ്ട്, ഇൻക്ലൂഡിങ് നമ്മുടെ ബാക്കിൽ ലീ സസ്പെൻഷൻ ഒന്നും അല്ല. പഴയ താറ് ലീ സസ്പെൻഷൻ ആയിരുന്നു, ഇപ്പം നമുക്ക് ലീഫ് അല്ല വരുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ ഇൻഡിപെൻഡൻസ് സസ്പെൻഷനും മൾട്ടി ലിങ്ക് സസ്പെൻഷനും പോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തു വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനോട് കംഫർട്ട് പറഞ്ഞിട്ടുള്ള ഒരു വെഹിക്കിളും കൂടിയാണ് ഇത്. ഇതിൽ ഇവിടെ ഒരു ഈ ആന്റിനയുടെ കൂടെ തന്നെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതെന്താണ്? അത് എഞ്ചിനാ നമ്മൾ സൂചിപ്പിക്കുന്നതാണ്. അതായത് ഇതിന് ഡീസൽ എഞ്ചിനാണ് ഈ ഇതിൽ ഈ വെഹിക്കിളിൽ വന്നിരിക്കുന്നത്. ഡീസൽ എഞ്ചിനാണ് എം ഹോക്ക് എന്ന് പറയുന്നത്. അതായത് എക്സ് യു വി 500 സ്കോർപിയോ പോലുള്ള വണ്ടികളിൽ യൂസ് ചെയ്തിരുന്ന 2.2 എം ഹോക്ക് എഞ്ചിൻ ഡീസൽ എഞ്ചിനാണ്. അതേസമയം ഇത് പെട്രോൾ ആണെങ്കിൽ ഇത് എം സ്റ്റാലിയൻ 150 എന്നായിരിക്കും പറയാം. അതായത് എം സ്റ്റാലിയൻ മീൻസ് 2 L ടർബോ പെട്രോൾ എഞ്ചിനാണ് ഇതിന് പെട്രോൾ വരുന്നത്. അപ്പോൾ അതിനെ സൂചിപ്പിക്കാനാണ് എം സ്റ്റാലിയൻ എന്ന് പറയുന്നത്. പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും രണ്ടും തമ്മിൽ പവറിൽ വ്യത്യാസമുണ്ട്. പവർ ശരിക്കും പറഞ്ഞാൽ പെട്രോളാണ് കൂടുതൽ, 150 bhp ആണ്. ഇത് 130 bhp. അപ്പം നമ്മൾ ഇതിൻ്റെ പുറത്തുള്ള വിഷയങ്ങളൊക്കെ നന്നായി ഏകദേശം കണ്ടു കഴിഞ്ഞു. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളവശത്തോട്ട് പോകാം. അകത്തെന്തൊക്കെയാണ് പഴയതാറായിട്ട് അകത്തെന്തൊക്കെയാണ് ഇതിനകത്ത് വന്നേക്കണ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. അപ്പം ഇത് അടച്ചേക്കാം അല്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് എങ്ങനെ കയറാൻ നോക്കാം. അതായത് ഈ സീറ്റിൻ്റെ ഇവിടെ കണ്ട ഈ ഒരു ലിവർ ഉണ്ട്, അത് ജസ്റ്റ് ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫോൾഡ് ആവും. ജസ്റ്റ് നേരെ തള്ളിയാൽ മതി. അത്യാവശ്യം പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ആണെങ്കിൽ ഇതിവിടെ പിടിക്കാനായിട്ട് ഒരു ഹാൻഡിൽ ഉണ്ട്. അത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അകത്തോട്ട് സിമ്പിളായിട്ട് കയറാം. അടിപൊളി, നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു ലെഗ് സ്പേസും നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ഈ സീറ്റ് നമുക്ക് ബാക്കിലോട്ട് റിക്ലൈൻ ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ചെറിയൊരു ലിവർ ഉണ്ട്, അത് പിടിച്ച് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ അങ്ങനെ സുഖമായിട്ടിരിക്കുക. സാധാരണ കാറുകളുടെയൊക്കെ നമുക്ക് ഇങ്ങനെ ബാക്കിലോട്ട് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി എല്ലാം കൊണ്ട് അടിപൊളിയാണ്. പിന്നെ ഇതിനെന്തായാലും ഒരാൾക്കും കൂടി ഇവിടെ ലാവിഷായിട്ടിരിക്കുക. അതുമാത്രമല്ല, നമുക്ക് ഇവിടെ പിടിച്ച് നല്ല ഓഫ് റോഡൊക്കെ പോകുമ്പോൾ നമുക്ക് ഇവിടെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരിക്കാൻ പറ്റും. പിന്നെ ഇത് കണ്ടോ, ഒരു തടിച്ചൊരു റോഡ് ഇവിടെ പോകുന്നുണ്ട്. അത് റൂഫ് ഗേജാണ്, സോറി റോളിംഗ് ഗേജാണ്. അതായത് വണ്ടി ഒരു രണ്ടും മലക്കം പറഞ്ഞാലും നമ്മൊരു കേജിലെന്ന പോലെ സുരക്ഷിതമായിരിക്കുള്ളൂ എന്തായാലും ഒരു വണ്ടിയിൽ. പിന്നെ ഇതിൻ്റെ അകത്തിരുന്നാലുള്ള കാഴ്ചകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു വിൻഡോ ഉണ്ട് ഇവിടെ കൊടുത്തേക്കണം. നമുക്ക് അടിപൊളിയായിട്ട് നല്ല പുറത്തുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇതിൻ്റെ അകത്തിരുന്ന് തന്നെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം.
അകത്ത് ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഡ്രൈവറുടെ സീറ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കൊടുത്തേക്കുന്നത്. അതായത് ഈ ഒരു ഓഫ് റോഡർ ആണെങ്കിൽ കൂടി ഇതിനൊരു ക്രൂയിസ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോൾ സ്വിച്ചസ്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ്, അതായത് നമുക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനും പാർട്ട് ചേഞ്ച് ചെയ്യാനുള്ള സ്വിച്ചസ് എല്ലാം നമുക്ക് സ്റ്റിയറിംഗിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഇവിടെ നമുക്ക് സേഫ്റ്റിയുടെ ഭാഗം പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ESP ഓഫ് ചെയ്തിടാനുള്ള സ്വിച്ച്, അതുപോലെ തന്നെ നമുക്ക് ഹിൽ ഡിസെൻ്റ് കൺട്രോൾ. നമ്മളൊരു കുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് അപ്ലൈ ചെയ്ത് വണ്ടി ഇറക്കുന്ന ഒരു ഹിൽ ഡിസെൻ്റ് കൺട്രോൾ അതിൻ്റെ സ്വിച്ചാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹെഡ്ലാമ്പിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങളും, പിന്നെ നമുക്ക് ഈ മീറ്റർ കൺസോൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചസ് എല്ലാം നമുക്ക് ഇവിടെയാണ്. പേജസ് ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ പേജസിൻ്റെ സ്വിച്ചസ് ഇതെല്ലാം നമുക്ക് ഇവിടെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. വളരെ കൺവീനിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഈ AC വെൻ്റ് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു പിയാനോ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അകത്തൊരു ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. വളരെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ AC വെൻ്റും കൊടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇതിന് മിററിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ഓപ്ഷൻ വന്നിട്ടുണ്ട്. പഴയ ഥാർ എന്നൊക്കെ പറഞ്ഞാൽ ഇലക്ട്രിക്കലിലും അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു. ഇപ്പം നമുക്ക് അകത്തിരുന്ന് തന്നെ മിറർ, നമുക്ക് രണ്ട് മിററും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. കൂടാതെ ബോട്ടിൽ ഹോൾഡർ, 1 ലിറ്റർ ബോട്ടിൽ ഹോൾഡ് ചെയ്യാനുള്ള ബോട്ടിൽ സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത്. വലിയൊരു ഗ്ലാസ് ഏരിയ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു റോഡ് വിസിബിലിറ്റി വളരെ ഈസി ആയിട്ട് കാണുന്ന രീതിയിലാണ് ഇതിൻ്റെ റോഡ് വിസിബിലിറ്റി, സോറി, സീറ്റിൻ്റെ പൊസിഷൻ കൊടുത്തേക്കുന്നത്. ഇപ്പോൾ പൊക്കം കുറഞ്ഞ ആളുകൾക്ക് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്ക് കയറാനും ഒക്കെ വേണ്ടിയിട്ട് സൈഡ് ഫുട് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടത്. ഇനി നമുക്ക് എൻജിനിലോട്ട് ആ ഒരു കാര്യം. പിന്നെ നമുക്ക് ഇന്ത്യക്കാരനായതിൽ ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു ബാഡ്ജിങ് കൂടെ നമ്മൾ ഈ ഒരു താറിനകത്തോട്ട് കൊടുത്തേണ്ടതുണ്ടാവും. മെയ്ഡ് ഇൻ ഇന്ത്യ വിത്ത് പ്രൈഡ്, കംപ്ലീറ്റ് ആയിട്ട് ഇന്ത്യയിലുണ്ടാക്കി ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യണ വണ്ടിയാണ് മഹീന്ദ്രയുടെ ഥാർ. അപ്പോൾ നമുക്ക് എന്തായാലും എൻജിൻ്റെ സ്പെക്കും കാര്യങ്ങളിലോട്ടും പോവാം. ഷാവി, അപ്പോൾ ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യണത്? ഒരു ഡൗട്ട് ഉണ്ട് ചിലർക്ക്, അതായത് ഇതൊരു ക്ലിപ്പ് ഉണ്ട്, അതിൻ്റെ നമുക്ക് ഇത് റിമൂവ് ചെയ്യാം. ഓ ഓ, ഇത് റിമൂവ് ചെയ്താൽ മാത്രം പോരാ, നമുക്ക് അതിൻ്റെ അകത്ത് ഒരു നോർമൽ അത് കഴിഞ്ഞ ശേഷം മാത്രം നമുക്ക് ഈ ഫുഡ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് ഡീസൽ എഞ്ചിനാണ്, 2.2 ലിറ്റർ എംഹോക്ക് എഞ്ചിൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എംഹോക്ക് എഞ്ചിനാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. സ്കോർപ്പിയോയിലും 500 ഒക്കെ നമ്മൾ യൂസ് ചെയ്ത് ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. 130 BHP ആണ് ഇതിൻ്റെ പവർ വരുന്നത്. ടോർക്ക് 300 NM വരുന്നുണ്ട്. ഇത് തന്നെ നമുക്ക് എം സ്റ്റാലിയൻ എന്ന് പറഞ്ഞിട്ട് 2 ലിറ്റർ ടർബോ പെട്രോൾ വരുന്നുണ്ട്. 2 ലിറ്റർ ടർബോ എന്ന് പറയുന്ന എൻ്റെ ഒരു 25 ലക്ഷം രൂപ താഴെയുള്ള ഒരു വണ്ടിക്ക് ഒരു 2 ലിറ്റർ ടർബോ ഒന്നും വരുന്നില്ല. എബോ ലക്ഷറി വെഹിക്കിളിലോട്ടൊക്കെ വരുമ്പോഴാണ് 2 ലിറ്റർ ടർബോ എഞ്ചിൻ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളിത് 20 ലക്ഷം അല്ല, ഏകദേശം നിങ്ങൾക്ക് അതിൽ താഴെ 15 ലക്ഷത്തിലൊക്കെ താഴെ നമുക്കൊരു 2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ കിട്ടും. വളരെ പെർഫോമൻസ് ഉള്ളൊരു എഞ്ചിനാണ് പെട്രോളിൻ്റെ വരുന്നത്. ഡീസല് മോശമൊന്നുമല്ല, കമ്പാരിറ്റീവ്ലി ഡീസലിനേക്കാളും ഇതിലൂടെ പവർ കൂടുതലാണ്. ടോർക്ക് സിമിലർ തന്നെയാണ് രണ്ടിൻ്റെ. ഇത് നമ്മൾ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന ഈ വാഹനം നമുക്ക് 2.2 ലിറ്റർ എംഹോക്ക് എഞ്ചിൻ. ഇത്രയും കാര്യങ്ങളാണ് മഹീന്ദ്രയുടെ ഥാറിനെ കുറിച്ചിട്ട് നമുക്ക് പറയാനും കാര്യങ്ങളായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ വണ്ടി തന്ന് സഹായിച്ചത്, അതിനു മുമ്പ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാൻ ഷാബി, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്? ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൈസിങ്ങിലാണ് മഹീന്ദ്ര ലോഞ്ച് ചെയ്തേക്കുന്നത്. ഓൺ റോഡ് പ്രൈസ് 980,000 രൂപയാണ് ഇതിൻ്റെ എക്സ്ഷോറൂം കോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 85,000 രൂപ ഓൺ റോഡ് കോസ്റ്റ്. ബേസ് മോഡൽ പെട്രോൾ വേർഷനൊക്കെ നമുക്കൊരു 1180 മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഫുൾ ഓപ്ഷൻ വരുമ്പോഴത്തേക്കും 15,580,000. നമ്മളിപ്പോൾ ഈ റിവ്യൂ ചെയ്ത അല്ലെങ്കിൽ നമ്മൾ ഈ വാക്ക് അറൗണ്ട് ചെയ്ത വെഹിക്കിളിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 1580,000 രൂപയാണ്. ഡീസൽ മാനുവൽ വേർഷൻ ഇതിന് തന്നെ ഓട്ടോമാറ്റിക് വരുമ്പോഴത്തേക്കും 100,000 രൂപ കൂടുതലായിരിക്കും. അതായത് ഏകദേശം 1680,000 ഓൺ റോഡ് പ്രൈസ് റേറ്റ് വരും. അങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. പിന്നെ ഇതിന് തന്നെ കൺവെർട്ടബിൾ, ഓട്ടോമാറ്റിക്, മാനുവൽ, പെട്രോൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഏകദേശം ഒരു 13 ട്രിംസ് ഉണ്ട്, വേരിയൻസ് ഉണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ മെയിനായിട്ട് ഇങ്ങനെയുള്ള ഇതാണ് വരുന്നത്. മെയിനായിട്ടൊരു 3 ഇതായിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. AX ഓപ്ഷണൽ, LX ആണ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് ഈ വണ്ടി തന്നിരിക്കുന്നത് നമ്മുടെ
ചേരാൻ വേണ്ടിയിട്ടുള്ള പോർട്ടൻസ് മഹീന്ദ്രയാണ് നോക്കി വണ്ടി റിവ്യൂ ചെയ്യാനായിട്ട് തന്നേക്കുന്നത്. അപ്പം ഷാബിനോടും പിന്നെ ഇതിൻ്റെ ഒരു ഡിജിറ്റൽ മാനേജർ അശ്വിനോടും ഞാൻ ഉണ്ടെന്ന് പറയുന്നു. ഷാബി, അപ്പോൾ താങ്ക്സ്.